ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ കുറേ നാളായി വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഇടാൻ നോക്കണം. വീഡിയോസ് ഇടാനെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് എനിക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസ് എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇത് കാണിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് പുറത്ത് പോയപ്പോൾ കിട്ടിയ ഒരു പൂച്ചക്കുട്ടിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ചേനെ കണ്ടു. അപ്പോൾ അതിന് മേത്തൊക്കെ എന്തൊക്കെയോ അഴുക്കും, അതും ഇതൊക്കെ പറ്റി പിടിച്ച ഒരു കുട്ടി പൂച്ച. എനിക്ക് തോന്നുന്നു അമ്മ ഏറ്റവും പ്രസവിച്ചിട്ടപ്പോൾ അങ്ങനെ ഉപേക്ഷിച്ച് പോയതാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ കിടക്കുമായിരുന്നു, ഇവിടെ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ പാവം അതിന് തീരെ വയ്യായിരുന്നു തോന്നുന്നു, പാലൊന്നും കുടിച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടെ കൊണ്ടുവന്നതിന് ആകെ മേത്തൊക്കെ അഴുക്കായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുളിപ്പിച്ച് അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ കൊടുത്തു. പാവമുണ്ട് ദാഹിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് കുളിപ്പിച്ച് ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആര്യവേപ്പിലൊക്കെ ഉണ്ടല്ലോ, ആര്യവേപ്പിലിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് ആർക്കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചയായാലും അതേപോലെയുള്ള നമ്മുടെ പെറ്റ്സിനൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ വളരെ ഹെൽത്തി ആയിരിക്കും അവരുടെക്ക്. അവർക്ക് ശരീരത്തിലുണ്ടാവുന്ന അണുക്കളും അങ്ങനത്തെ ഒക്കെ ബാക്ടീരിയ അങ്ങനത്തെ ഒക്കെ ചാവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ നമ്മളെ പെറ്റ്സുകളൊക്കെ നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടിരുന്നോളും, അവരുടെ സ്കിന്നൊക്കെ ആയാലും. അപ്പോൾ നമുക്കായാലും അവരെ പേടി കൂടാതെ നമുക്ക് അവരെയൊക്കെ എടുക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി അവരെ. അപ്പോൾ ഇതിൻ്റെ മേത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു, അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പോയത്. അധികം അങ്ങോട്ട് ഉറച്ചങ്ങോട്ട് കഴുകാനും പറ്റില്ല, ചെറിയ കുട്ടിയല്ലേ. അതിൻ്റെ സ്കിന്നിലൊക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക സ്കിന്നൊക്കെ ചിലപ്പോൾ പോവും, പൊട്ടി പോവും അത്രയും. അപ്പം അധികം അങ്ങോട്ട് നമുക്ക് ബലം ഉപയോഗിച്ചിട്ട് അതൊന്ന് എടുക്കാനൊന്നും പറ്റില്ല. അപ്പം നന്നായി കെയർ ചെയ്തിട്ട് വേണം ഇതിനൊന്ന് വാഷ് ചെയ്തെടുക്കാനായിട്ട്. ഇതിനെ ഇനി നമ്മൾ മറ്റു പൂച്ചകൾക്ക് കൂട്ടത്തിലിട്ട്, ഇവിടെ കുറേ പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കൂട്ടത്തിലിട്ടിട്ട് നല്ലപോലെ ഫുഡൊക്കെ കൊടുത്ത് നല്ലപോലെ ഒന്ന് ഉഷാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു പേരൊക്കെ ഇടണം. അപ്പോൾ നല്ല പേരുകളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്കതിൽ നല്ല പേര് നോക്കി ഇതിനിട്ടാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഹെൽത്തി ആവട്ടെ. കാരണം അമ്മയില്ലാണ്ട് അമ്മയുടെ പാല് കുടിക്കാണ്ടും ചൂട് തട്ടാണ്ടൊക്കെ എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ലല്ലോ. ഇത് നമുക്ക് എത്ര വന്നാലും അമ്മ നോക്കണ പോലെ നമുക്കൊന്നും പറ്റില്ലല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലപോലെയൊക്കെ നല്ലതായിട്ട് ആരോഗ്യത്തോടു കൂടി വളരട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ. അപ്പോൾ ഞങ്ങൾ നന്നായി കഴുകി ഇതിനൊന്ന് തുടച്ചെടുക്കുകയാണ്. അഴുക്കൊന്നും പോണില്ല, ചിലപ്പോൾ പ്രസവിക്കുമ്പോൾ എന്തോ ആയതാണെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല, തീരെ പോണുണ്ടായില്ല. നന്നായി തുടച്ച് ഇവിടൊക്കെ എടുക്കണുണ്ട്, തീരെ പോകണമെന്നുണ്ടായിരുന്നില്ല കഴുകിയിട്ടൊന്നും. ഇനി വഴിക്ക് വഴിക്ക് ഇതിന് എന്താ പറയുക ഈ രോമൊക്കെ വരുമ്പോൾ ശരിയാവുമായിരിക്കും, ഇത് പോയിക്കൂളായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കഴുകിയൊക്കെ കൊടുത്താൽ ശരിയാവുമായിരിക്കും. ഇപ്പോൾ കുട്ടിയല്ലേ, ഭയങ്കര ചെറിയതായിരുന്നു പാവം. അപ്പോൾ ഇതിനി നമുക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഫുഡൊന്നും ഇപ്പോൾ സോളിഡായിട്ടുള്ള ഫുഡൊന്നും ഇപ്പോൾ തന്നെ കൊടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ നമ്മൾ എന്താ ചെയ്യുക, മഞ്ഞപ്പൊടിയൊക്കെ അല്ലേ, മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെള്ളമല്ല സോറി പാലിലിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിക്കാം. അങ്ങനെ കൊടുക്കേണ്ടത് വളരെ നല്ലതാണ്. അവരെ വയറ്റിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകാൻ വളരെ നല്ലതാണ്. പൂച്ച ചത്തുപോകാനല്ല, അണുക്കൾ ചത്തുപോകാനും വളരെ നല്ലതാണ്. അവരുടെ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ അവരുടെ വയറൊക്കെ ക്ലീൻ ആവാൻ നല്ലതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പാലിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കാൻ പോണത് കേട്ടോ. ചെറുതായി തണുത്താറിയതിന് ശേഷം ഫില്ലറിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. കുട്ടിയല്ലേ, അങ്ങനെയൊന്നും കുടിക്കാനായിട്ടില്ല. അപ്പോൾ ഫില്ലറിലാക്കിയിട്ട് നമുക്കിതുപോലെ കൊടുക്കാം. അപ്പോൾ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി നമുക്കൊരു കാർഡ്ബോർഡ് ബോക്സിൽ കുറച്ച് എന്താ ടിഷ്യൂസൊക്കെ വിരിച്ച് അതിന് ചൂട്, ഇപ്പോൾ അമ്മയുടെ ചൂട് തട്ടേണ്ട സമയമാണല്ലോ. അപ്പോൾ അതിനാവശ്യമുള്ള കുറച്ച് ചൂട് വരത്തക്ക രീതിയിൽ കുറച്ച് ടിഷ്യൂസൊക്കെ വിരിച്ചിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ് ഇപ്പോൾ ഇതിന് ഇടുന്നത്. ഇപ്പോൾ തൽക്കാലത്തിന് ഒന്ന് ഉഷാറാവട്ടെ, അതിനുശേഷം നമുക്ക് നമ്മുടെ മറ്റു പൂച്ചകളുടെ കൂട്ടത്തിലായിട്ട് ഇടാം, കുറച്ചൊക്കെ ഒന്ന് ഉഷാറായി വലുതാവുമ്പോൾ. അപ്പോൾ ഇത് വലുതായിട്ട് ഞങ്ങൾ എന്തായാലും ഒരു വീഡിയോയും കൂടി ചെയ്യാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ഇതിന് കുഴപ്പമൊന്നും ഇല്ലാതെ നല്ല ഉഷാറായി വളർന്ന് വലുതായി വരാൻ വേണ്ടിയിട്ട്.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും താങ്ക് യു.